ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ചളിക്കോയി അഥവാ മഡ് ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. ഒരു വെറൈറ്റി ചിക്കൻ റെസിപ്പിയാണിത്. പച്ചമുളക് 5 എണ്ണം, പെരുംജീരകപ്പൊടി 2 സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, മല്ലിപ്പൊടി 1 സ്പൂൺ, മഞ്ഞൾപ്പൊടി 1 സ്പൂൺ, മുളക് പൊടി 2 സ്പൂൺ, കുരുമുളക് 1 സ്പൂൺ, കറിവേപ്പില 1 പിടി, ആഫ്രിക്കൻ മല്ലിയില 6 എണ്ണം, ഇഞ്ചി 2 ഇഞ്ച് വലുപ്പത്തിൽ, വെളുത്തുള്ളി 1 കൂട്, 2 ചെറുനാരങ്ങ നീരാക്കി എടുത്തിട്ടുണ്ട്, 1 കപ്പ് തൈര്, വിനാഗിരി 1 കപ്പ്. ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കണം. എരിവും മസാലയും നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചിക്കൻ നന്നായിട്ട് വരിഞ്ഞു കൊടുക്കണം. നന്നായി മസാല പിടിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. കഴുകി വൃത്തിയാക്കിയ ചിക്കനിൽ മസാല നന്നായി തേച്ച് പിടിപ്പിക്കണം. അതുപോലെ തന്നെ വരഞ്ഞു കൊടുത്ത എല്ലാ ഭാഗത്തും മസാല തേച്ച് പിടിപ്പിക്കണം. ചിക്കൻ്റെ ഉള്ളിലേക്കും നന്നായി മസാല തേച്ച് കൊടുക്കണം. ഇനി ചിക്കൻ നന്നായി കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. 유난히도 캄캄한 밤에 나 홀로 너를 생각하네. 이런 기분 설명할 수 없어. 원래 이맘쯤 너와의 여행을 생각했었는데 ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. 네가 좋아하던 와인과 선물을 준비했겠지. ചെളിയൊക്കെ വെള്ളം ഒഴിച്ച് നന്നാക്കി എടുത്തിട്ടുണ്ട്. വാഴയില നന്നായി വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലാണ് നമ്മുടെ ചിക്കൻ ഫസ്റ്റ് ലെയർ പൊതിയുന്നത്. നല്ല ഫ്രഷ് മല്ലിയിലയും പുതിനയിലയും ചിക്കൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഫ്ലേവർ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. 그날의 나는 내게 너무나 썰었겠지. 내 맘과 다르게 너에게 상처를 줬으니 사랑한다는 말로도 부족했던 너에게 내가 너무 잘못한 것 같아. 너와 나의 다른 생각이 결국엔 우리를 서로 ഇനി ഇത് ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞെടുക്കാം. ഇനി ഇത് ചളി കൊണ്ട് പൊതിഞ്ഞു കൊടുക്കാം. ഞങ്ങൾ 2 ചിക്കനാണ് ഇങ്ങനെ റെഡിയാക്കി എടുക്കുന്നത്.
മണ്ണൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി തീ കത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ. ചകിരിയും ഓലയും വിറകും വെച്ച് നന്നായി 2 മണിക്കൂർ കത്തിക്കണം. 1 മണിക്കൂർ തീ കെടാതെ കത്തിച്ചു കൊടുക്കണം. പിന്നെ ബാക്കിയുള്ള മണിക്കൂറിൽ കനലിൽ തന്നെ വേവിച്ചെടുക്കണം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. 한밤에 나 홀로 너를 생각하네 이런 기분 설명할 수 없어 원래 이맘쯤 너와의 여행을 생각했었는데 ഇനി ഞങ്ങളിത് കേട്ട് കഴിച്ച് നോക്കുകയാണ്. മണ്ണൊക്കെ കളഞ്ഞിട്ടുണ്ട്. 선물을 준비했겠지 기뻐할 너를 상상하며 근데 생각을 하면서 너를 추억만 하게 된 건지 어쩌다 너와 나 왜 이렇게 끝난 건지 너를 기억하면 난 가슴이 아파와 어쩌다 너와 나 이렇게 잊혀진다면 다신 사랑할 수 없을 것 같아 그날의 나는 내게 너무 낯설었겠지 내 맘과 다르게 너에게 상처를 줬으니 사랑한다는 말로도 부족했던 너에게 내가 너무 잘못한 것 같아 너와 나의 다른 생각이 ചിക്കനൊക്കെ നല്ല അടിപൊളിയായി വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ചിക്കന്. ഒരു പ്രത്യേക ഫ്ലേവറാണ് ഇതിന്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കണം. താങ്ക് യു.